വെൽക്കം ടു കീ ക്രോഷേ. ഇനി നമുക്കൊരു ആംഗ്രി ബേർഡ് മാക്രീം ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആംഗ്രി ബേർഡിൻ്റെ ചാമാണ്. ഇത് നമ്മൾ ലോക്കറ്റ് പോലെ തന്നെയാണ്, രണ്ട് സൈഡും ഇതുപോലെ ഹോൾ ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആംഗ്രി ബേർഡിൻ്റെ റെഡ് ബേർഡ് ചാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് നൈലോൺ ത്രെഡ് അല്ലെങ്കിൽ പേഴ്സ് ത്രെഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഞാനിവിടെ ഒരു പിങ്ക് കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ലൈറ്റർ, അതുപോലെ തന്നെ കത്രിക. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ആദ്യം നമുക്ക് നൂലെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു നൂലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക കേട്ടോ. ഇതുപോലെയാണ് അളന്ന് നോക്കേണ്ടത്. ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക. ഓക്കെ. ശേഷം നമ്മൾ ആ അളവിനെ ഇതുപോലെ രണ്ടാക്കുന്നു. അതായത് ഒരേപോലെ ഉള്ള രണ്ട് നൂലാക്കി മാറ്റാണ് കേട്ടോ. ഓക്കെ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് വയ്ക്കാം. കുറച്ച് കൂടുതൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ നീളം കുറഞ്ഞു പോകരുത് കേട്ടോ. ഇനി നമുക്ക് ഈ നൂല് ഒപ്പാക്കിയിട്ട് കറക്റ്റ് അളവിന് വെച്ചിട്ട് ഇനി നമുക്ക് നടുവിൽ ഒരു ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് നൂല് വേണം, അതിനാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി ഇപ്പോൾ നമ്മൾ രണ്ടും ഒരുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആംഗ്രി ബേർഡ് ചാമും ഈ രണ്ട് നൂലും ഇതുപോലെ എടുക്കുക. അതിൽ ഒരു നൂലിനെ ഇതിൻ്റെ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക, രണ്ടാക്കി കോർത്ത് കൊടുക്കുക. ഓക്കെ. ഇനി ആ നൂലിനെയും ഇതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ കോർത്ത് കൊടുക്കുക. ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ ഈ നൂലിനെയും ഇതുപോലെ രണ്ടാക്കി കോർത്ത് കൊടുക്കുക. കറക്റ്റ് ഒപ്പം പിടിക്കുക കേട്ടോ. ഓക്കെ. ഇതുപോലെ കോർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് സൗകര്യത്തിന് വേണ്ടിയിട്ട്, അതായത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ബോക്സിൽ ഇതുപോലെ വെച്ചിട്ട് ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ബോക്സ് എടുത്തിട്ട് ടേപ്പൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് നൂലും കൂടി വേണം. അതായത് നല്ല വലുപ്പത്തിൽ നൂലെടുക്കണം കേട്ടോ. കുറച്ച് നല്ല അത്യാവശ്യം ഒരു 30 സെൻറ്റിമീറ്ററോളം വലുപ്പത്തിലൊക്കെ നൂലെടുക്കണം. 30 സെൻറ്റിമീറ്റർ വരുന്ന രണ്ട് നൂല് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല വലുപ്പം വേണം. വലുപ്പം കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. നീളം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം മുതൽ നൂല് കട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ. നല്ല വലുപ്പത്തിൽ തന്നെ എടുക്കണം. ഓക്കെ. ആദ്യം നമ്മൾ ഈ ഭാഗത്താണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ കാണിക്കുന്നതിന് സൗകര്യമായിട്ട് ഇത് തിരിച്ചു വയ്ക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത രണ്ട് നൂലുകളുണ്ടല്ലോ, വലിയ നൂല്, അതിൽ ഒരു നൂലെടുക്കുകയാണ്. ശേഷം ഇതുപോലെ രണ്ടായി മടക്കി വെക്കണം കേട്ടോ. ഇതുപോലെ ഒപ്പം രണ്ടാക്കിയിട്ട്, അതായത് രണ്ട് നൂല് കട്ട് ചെയ്യും, അതിൽ ഒരു നൂലിനെ ഇതുപോലെ എടുത്തിട്ട് രണ്ടാക്കി മടക്കി വയ്ക്കാം. ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ ചെയ്യണം. ശേഷം നമുക്ക് ഈ നൂലുണ്ടല്ലോ, ഈ താഴെ കാണുന്ന ഈ നൂല്, അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വരുന്ന ഈ നൂലിൻ്റെ അറ്റാണ് കേട്ടോ. ആ നൂലിൻ്റെ അറ്റാണത്. അത് നമുക്ക് ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ. ഇതുപോലെ വലിച്ചു കൊടുക്കാം. ഓക്കെ. രണ്ട് സൈഡും ഒപ്പം കറക്റ്റ് നീളം തുല്യമാണെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഓക്കെ. രണ്ട് സൈഡും ഒപ്പമാണെന്ന് ഉറപ്പ് വരുത്തുക.
അതിന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാക്രേമിൻ്റെ സ്ക്വയർ നോട്ടാണ്. അത് ചെയ്യേണ്ടത് ഞാൻ ഒരുപാട് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ഓർത്ത് വയ്ക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ ഇടത് നൂലും ഇത് നമ്മുടെ വലത് നൂലാണ്. ഇനി ചെയ്യാൻ ഈസിയാണ്. ഈ ഇടത് നൂലിനെ ഇതുപോലെ ഈ നൂലിൻ്റെ മുകളിൽ ഇതുപോലെ വയ്ക്കാം. ഓക്കെ. ശേഷം ഈ വലത് നൂലിനെ ഈ ഇടത് നൂലിൻ്റെ മുകളിൽ ഇതുപോലെ വയ്ക്കാം. ഓക്കെ. ഇനി നമ്മൾ ആ വലത് നൂലുണ്ടല്ലോ, ആ വലത് നൂലിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നറ്റാണ് കേട്ടോ അത്. ആ വലത് നൂലിനെ ഈ എല്ലാ നൂലിൻ്റെയും താഴെ കൂടെ ഇതുപോലെ കൊണ്ടുപോയതിന് ശേഷം ആ ഹോൾ ഉണ്ടല്ലോ, നമ്മൾ ഇടത് ഭാഗത്തിൻ്റെ അവിടെ ഒരു ഹോള്, ആ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ നൂലിനെ വലിച്ചെടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ മാക്രേം സ്ക്വയർ നോട്ട് ചെയ്യേണ്ടത്. ഓക്കെ. ഇനി നമ്മൾ ഇടത് ഭാഗം ചെയ്തല്ലോ, ഇനി നമ്മൾ വലത് ഭാഗം ചെയ്യാം. ആദ്യം വലത് ഭാഗം ഇതുപോലെ നൂലിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇടത് നൂലിനെ ഇതുപോലെ വലത് നൂലിൻ്റെ മുകളിൽ നിന്ന് പോലെ വയ്ക്കാം. ശേഷം ആ വലത് നൂലിൻ്റെ അറ്റുണ്ടല്ലോ, ആ തുമ്പിനെ ഇതുപോലെ നൂലുകളുടെ താഴെ കൂടെ ഇതുപോലെ ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ എടുത്ത് വലിച്ചെടുക്കുക. ഓക്കെ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലായില്ലെങ്കിലും ചെയ്യുന്നത് ശ്രദ്ധിച്ചാൽ കറക്റ്റായിട്ട് മനസ്സിലാകും. ഓക്കെ. ഇനി നമുക്ക് ഇടത് ഭാഗം ചെയ്യാം, പിന്നെ നമുക്ക് വലത് ഭാഗം ചെയ്യാം. അങ്ങനെ റിപ്പീറ്റ് ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ. നിങ്ങൾക്ക് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അധികം കൺഫ്യൂഷനൊന്നും ഇല്ലാത്ത ഒരു നോട്ടാണിത്. ഓക്കെ. നമുക്ക് ഇനി ഇതുപോലെ റിപ്പീറ്റ് ചെയ്യാം. ഓക്കെ. ഞാൻ ഇവിടെ കുറച്ച് അധികം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം ഇതേപോലെ വലത് ഇടത് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്കി വരുന്ന ഈ നൂലിനെ കട്ട് ചെയ്താണ്. നമുക്ക് ഇത്ര നീളം മതി. അപ്പോൾ ബാക്കി വരുന്ന നൂലിനെ ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. നമ്മൾ സ്ക്വയർ നോട്ട് ചെയ്ത ആ വലിയ നൂലുണ്ടല്ലോ, ആ നൂലിൻ്റെ ബാക്കിയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഓക്കെ. ഇനി നമ്മൾ ആ തുമ്പുണ്ടല്ലോ, ആ അറ്റം ഇതുപോലെ ലൈറ്റർ വെച്ചിട്ട് പതുക്കെ ഒന്ന് അറ്റം മാത്രം ഒന്ന് കാച്ചി കൊടുക്കുക. മുഴുവനായിട്ടാക്കരുത്, അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റ് ഭംഗി ഉണ്ടാവില്ല. ഓക്കെ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഈ സൈഡും കട്ട് ചെയ്ത് ലൈറ്റർ വെച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ. നമ്മൾ ഈ രണ്ട് സൈഡും ഞാൻ അതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഭാഗം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കംപ്ലീറ്റ് ആക്കേണ്ടത് ഈ ഭാഗമാണ്. ഓക്കെ. അത് സെയിം മെത്തേഡ് അവിടെ ചെയ്ത അതേപോലെ തന്നെയാണ്. അതിനായിട്ട് നമ്മൾ രണ്ട് വലിയ നൂല് മുറിച്ച് വെച്ചതിൽ ഒരു നൂലും കൂടി ബാക്കി ഉണ്ടാവും അല്ലേ. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇനി ഇവിടെയും ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആ വലിയ നൂലിനെ ഇതുപോലെ മടക്കി കൊടുക്കുക. കറക്റ്റ് ഒപ്പം രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതുപോലൊരു ഹോളാക്കുക. ഓക്കെ. ശേഷം നമ്മൾ ഈ നൂലിനെ നമ്മൾ ഈ നൂലിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ വലിച്ചെടുക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും ചിലപ്പോൾ കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏത് നൂലാണ് ഞാൻ ഇതുപോലെ ചെയ്തതെന്ന് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. ആ നൂല് തന്നെ വെച്ച് ചെയ്യാം. ഇനി നമ്മൾ സെയിം പാറ്റേൺ ഇടത് വലത് റിപ്പീറ്റ് ചെയ്യാം. ഞാൻ രണ്ട് സൈഡും ഒരേപോലെ ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡും ഒരേപോലെ നീളത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ. ഇനി നമുക്ക് നമ്മുടെ അളവ് കറക്റ്റാണോ എന്ന് നോക്കാം. ഓക്കെ. നമ്മൾ സ്ക്വയർ നോട്ട് മുഴുവനും ചെയ്ത് വയ്ക്കരുത്. ഇതുപോലെ കുറച്ച് നമ്മുടെ കൈക്ക് ഇതുപോലൊരു ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യാൻ കേട്ടോ. അത്ര മാത്രമേ നമ്മൾ ചെയ്ത് നിർത്തണം കേട്ടോ. നമുക്ക് ഈ ഗ്യാപ്പ് വേണം. അപ്പോൾ ഇത്ര ഗ്യാപ്പ് ഇട്ടിട്ട് വേണം രണ്ട് ഭാഗത്തും സ്ക്വയർ നോട്ട് ചെയ്ത് നിർത്താൻ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ സ്ക്വയർ നോട്ട് തന്നെ കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഈ ബ്രേസ്ലെറ്റിന് നമ്മൾ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം. രണ്ട് 4 നൂലും കറക്റ്റ് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം ഒപ്പം ഇതുപോലെ പിടിച്ച് നമ്മൾ ഒരു ചെറിയ നല്ല വലിയ നൂല് വേണമെന്നില്ല, ചെറിയൊരു നൂല് കേട്ടോ, അതിനെ നമ്മൾ ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തല്ലോ സ്ക്വയർ നോട്ട് അതേപോലെ റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ കാണിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ സ്ക്വയർ നോട്ട് ചെയ്തിട്ടുണ്ട്. അതേ സ്ക്വയർ നോട്ടാണ് കേട്ടോ ചെയ്ത് നമ്മൾ രണ്ട് ഭാഗത്തും ചെയ്തില്ലേ, അതേ സ്ക്വയർ നോട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ബാക്കി നൂല് കട്ട് ചെയ്ത് ലൈറ്റർ വെച്ച് കരിയിച്ച് സാധാരണ പോലെ ഉള്ള ആ സ്ക്വയർ നോട്ട് തന്നെയാണ് നമ്മളിവിടെയും ചെയ്തിരിക്കുന്നത്. കൺഫ്യൂഷനൊന്നും ആവേണ്ട ആവശ്യമില്ല. ഓക്കെ.
ഇതുപോലെ നമുക്ക് ടൈറ്റ് വേണമെങ്കിൽ ടൈറ്റ് ആക്കാൻ, അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ലൂസാക്കാനൊക്കെ സാധിക്കും. അതിനാണ് നമ്മൾ 2 ഭാഗവും നൂലും പിടിച്ചിട്ട് മാക്രേമിൻ്റെ സ്ക്വയർ നോട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ അറ്റം കറക്റ്റായിട്ട് ഒപ്പത്തിലൊന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അറ്റത്ത് മുത്ത് കോർത്തിട്ട് കെട്ടിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സാധാരണ ഒരു കെട്ടിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ബാക്കി വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ഇതുപോലൊന്ന് ആക്കി കൊടുക്കാം. മുഴുവനായിട്ട് കരിയിക്കരുത് കേട്ടോ. നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ മാക്രേമിൻ്റെ ആംഗ്രി ബേർഡ് റെഡ് ബേർഡ് ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.